നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ജോർജ്. ജൂലൈ 28-ാം തീയതി വൈകിട്ട് 5:30 പൊന്നു എന്ന് വിളിക്കുന്ന PP മത്തായി, അദ്ദേഹം പത്തനംതിട്ട ചിറ്റാറിനടുത്ത് മണിയാർ സ്വദേശിയാണ്. അദ്ദേഹത്തെ വൈകുന്നേരം 5:30 ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്ന് കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോവുകയും 6:30 അദ്ദേഹം കിണറ്റിൽ ചാടിയെന്ന് വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. നമുക്കറിയാം, വനം പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന കാർഷിക മേഖലയിൽ ഫോറസ്റ്റിൻ്റെ അതിക്രമം അത്ര രൂക്ഷമാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മാടമ്പിമാരെ പോലെയാണ് പെരുമാറുന്നത്. ഇപ്പോൾ അവർ വീട്ടുകാർക്ക് കൊടുക്കുന്ന വിശദീകരണം, ഈ ചെറുപ്പക്കാരൻ ഞങ്ങൾ തെളിവെടുപ്പിനായി ഈ അദ്ദേഹത്തിൻ്റെ വീടിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ അദ്ദേഹത്തിൻ്റെ ഒരു ഫാമുണ്ട്, ആ ഫാമിൽ തെളിവെടുപ്പിനായി കൊണ്ടുപോയപ്പോൾ ഒരു ക്യാമറ തകർത്തു എന്നാണ് അദ്ദേഹത്തിൻ്റെ നേരെയുള്ള ചാർജ് എന്നാണ് പറയപ്പെടുന്നത്. ചാർജ് ഒന്നും ഒരു രേഖയിലും, ഒരു ആളെ കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ ഒരു രേഖയും ഫോറസ്റ്റിൻ്റെ കയ്യിലില്ല. അപ്പോൾ ആ 10 കിലോമീറ്റർ അപ്പുറത്തുള്ള ഫാമിൽ കൊണ്ടുപോയി, ഫാമിൽ വെച്ച് ഇദ്ദേഹം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച് കിണറ്റിൽ ചാടിയെന്നാണ് പറഞ്ഞത്. കിണറ്റിൽ ചാടിയതിന് ഈ കിണറിൻ്റെ സമീപ പ്രദേശത്തായി തന്നെ ഈ മരിച്ച കർഷകൻ്റെ, ആ വ്യക്തിയുടെ, പൊന്നുവിൻ്റെ ബന്ധുക്കൾ താമസിക്കുന്നുണ്ട്. ഒന്ന് ഉറക്കെ വിളിച്ചാൽ ഒരു 2 മിനിറ്റും കൊണ്ട് ഈ കിണറിൻ്റെ സമീപ പ്രദേശത്ത് എത്താൻ കഴിയുന്ന രീതിയിൽ അടുത്ത് വീടുകളുണ്ടായിട്ട് കുറേ നേരം നിൽക്കുകയും 7 പോലീസ് ഉദ്യോഗസ്ഥർ, ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. അവർ കുറേ നേരങ്ങൾക്ക് ശേഷം ഒരാൾ കിണറ്റിൽ പോയി, ആ കിണറ്റിൽ പോയ ആളുണ്ടോ, എന്നാ പറ്റി നോക്കാൻ ടോർച്ച് തരാമോ എന്ന് ചോദിച്ചപ്പോൾ മാത്രമാണ് അയലോക്കത്തുള്ള ആളുകൾ അറിയുന്നത്. അവർ വന്നപ്പോഴത്തേനും ആൾ മരിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇതുവരെയും നരഹത്യയ്ക്ക് കേസെടുത്തിട്ടില്ല. അവരുടെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ മരിച്ചിട്ടുള്ള ഈ കർഷകനെ സംബന്ധിച്ച് നീതി കിട്ടിയിട്ടില്ല. ഇപ്പോൾ പോലീസ് ഈ കേസ് ക്രൈംബ്രാഞ്ചിനെ കൊണ്ടാണ് അന്വേഷിപ്പിക്കേണ്ടത്. ഇപ്പോൾ നടക്കുന്നത് ഈ പീഡനം നടന്നു കഴിയുമ്പോൾ പാർട്ടി കമ്മീഷൻ അന്വേഷിച്ചു എന്ന് പറയുന്ന പോലെ, പാർട്ടി ഓഫീസിൽ പീഡനം നടക്കുമ്പോൾ പാർട്ടി കമ്മീഷൻ അന്വേഷിച്ചു എന്ന് പറഞ്ഞ പോലെ, ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നുണ്ടായ ഈ ഗുരുതര വീഴ്ചയെക്കുറിച്ച് ഡിപ്പാർട്ട്മെൻ്റ് തല അന്വേഷണം നടത്തുമെന്ന് ഫോറസ്റ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വലിയ പ്രക്ഷോഭം നേരിടേണ്ടി വരും. ഇത് ഗുണ്ടായിസമാണ്. ഇത് ജനാധിപത്യ രാജ്യം, ഇന്ത്യ മഹാരാജ്യം ജനാധിപത്യ രാജ്യമാണെന്ന് മറന്നുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുമ്പോട്ട് പോയാൽ ഇതിനെതിരെ വലിയ ജനകീയ പ്രക്ഷോഭം നേരിടേണ്ടി വരും. ഇന്ന് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തീർച്ചയായിട്ടും ഇതിന് ജനകീയ ഇടപെടൽ ഉണ്ടാകണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിന് ഒരു സംശയം വേണ്ട. ഈ വിഷയത്തിൽ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിക്കും. നരഹത്യയ്ക്ക് കേസെടുത്ത് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആ ഉദ്യോഗസ്ഥരെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്ത് ജോലിയിൽ നിന്ന് മാറ്റി നിൽക്കാൻ തയ്യാറാണ്. അവർ കുറ്റക്കാരാണെങ്കിൽ അവർക്കെതിരെ നരഹത്യയ്ക്ക് കേസെടുത്ത് അവർക്കെതിരെ ഉചിതമായ ശിക്ഷ ലഭിക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം എത്തിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.